എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ കീറ്റോ പാൻകേക്കിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയതായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ വെൽക്കം ടു മൈ ചാനൽ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള കീറ്റോ പാൻകേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. പാൻകേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 25 ആൽമണ്ട് ഒരു 4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുക്കുക. കുതിർത്തതിന് ശേഷം മാത്രമേ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി നമുക്കിതിനെ ഒന്ന് പീൽ ചെയ്യാം. ഇപ്പം ഞാനിത് 4 മണിക്കൂർ കുതിർത്തെടുത്തതാണ്. ഇതിൻ്റെ തൊലി ഫുള്ള് കളഞ്ഞെടുക്കണം. ഇത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് മൊത്തം ചെയ്തെടുക്കാം. ഇത് ഫുള്ള് പൊളിച്ചെടുത്തു. ഇനി നമുക്കിതിനെ ആദ്യം ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 30 ml വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. 2 മുട്ട കൂടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1 പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിനെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ ഒരു വശം കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നല്ല കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പാൻ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് മുഴുവനും ചുട്ടെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. കീറ്റോ ഡയറ്റ് ചെയ്യുന്നില്ലാത്തവർക്കും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഡിന്നറിനും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനും ഈ റെസിപ്പി നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തായിട്ട് ഒരു കുഞ്ഞു ബെലൈക്കൺ കൂടി വരും. അതൊന്ന് എനേബിൾ ചെയ്തേക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. മറ്റൊരു എപ്പിസോഡിലൂടെ വീണ്ടും കാണാം. ബൈ.